ആലുവ പുഴ പല സ്ഥലങ്ങളിലൂടെ ഒഴുകി ഈ ആലുവ അദ്വൈതാശ്രമത്തിന് മുമ്പിലെത്തുന്നു. നാരായണ ഗുരു അതിൽ കുളിക്കാനായി ഇറങ്ങിപ്പോകുന്നു. ആലുവ പുഴയിൽ ഒരു പുലരിയിൽ പെരുമഴ തോർന്നു ചെരാത് ഉദിച്ച പോലെ ബഹളമൊഴിഞ്ഞു പ്രശാന്തി പുത്ത പോലെ കരിമുകിലാധിയഴിഞ്ഞ ശ്യാമവിണ്ണിൻ നെറുകയിലുണ്ട് ഒരു പീതരമ്യതാരം. ഗുരുതര ചിന്തകളോടെ അന്ന് ഉഷസ്സിൽ ഗുരു വിഷമുദ്രകൾ കണ്ടറിഞ്ഞു വന്നു. കുയിലുകൾ പാടിയുറഞ്ഞ ഗ്രാമവൃക്ഷം കഥയറിയാതെ അതു തന്നെ നോക്കി നിന്നു. ചെറുതിരമേഞ്ഞു തളർന്ന വശ്യ ചൂർണിപ്പുഴയുടെ നീലജലപ്പുതപ്പിനുള്ളിൽ ഇണയുടെ വാലു പിടിച്ചുലഞ്ഞു പോകും കുനുകുനു മീനുകളെന്ന പോലെ മോഹം. കരുണയഴാത്ത മതാന്ധകാരവേദി കലഹമുതിർത്ത വിനാശ ചിന്ത ജാതി പല മതസാരവുമേകമെന്ന മൂല്യം പൊളിവചനത്തിന് ഉദാഹരിക്കലായി. വിജയ പരാജയവാദമേതുമില്ല അറിയുകയും അറിയിക്കയും പ്രധാനം. വിവിധ വിചാര ഗുണങ്ങൾ ചേർന്നിരുന്നാൽ ഹൃദയവിശാലത പൂർണ്ണചന്ദ്രനാകും. ഒരു വശമങ്ങനെ ശോഭയോടെ നിൽക്കെ മറുവശമെത്ര ഭയാനകം വിചിത്രം. ക്ഷമയുടെ വൃക്ഷലതാദികൾക്കു പോലും മതം അപശാന്തി തളിക്കും അപ്രിയത്വം. മനുജവിഷാദ മരങ്ങൾ കഴിച്ചു നിൽക്കും മതമതജാതികളൊക്കെ വിട്ടു നമ്മൾ. പല പല വത്സരമായി മർത്യബോധക്കൊടിയുടെ കീഴിൽ ഒരാശ്രമം പുലർത്തി. അവിടെ അനുയായി സഹോദരൻ ചിലപ്പോൾ ഗുരുവരുളായത് ശിഷ്യ ജീവിതങ്ങൾ. അതുവഴി ആദ്യ ശിവപ്രതിഷ്ഠ ചൂടിക്കയറിയ ജാതി വിശേഷണം പൊലിഞ്ഞു. പറവകൾ പ്രാണികൾ സസ്യജന്തുജാലം ഇവകളിലൊന്നിലുമില്ല ജാതി ദൈന്യം. അവയുടെ സുന്ദര ജീവിതം പഠിച്ചാൽ ഇവനിലുമില്ല അത് സ്നേഹശൂന്യമൂലം. അരുതരുത് എന്റെ വിശുദ്ധ നെറ്റിയിന്മേൽ മതമലിനപ്പൊടി ചാർത്തുവാൻ വരല്ലേ. അരുത് അരുത് എന്റെ നനുത്ത മേൽവിരിപ്പിൽ കുടില കുജാതികൾ ചപ്പകുത്തിടല്ലേ. അരുത് അരുത് എന്റെ വിശുദ്ധ നെറ്റിയിന്മേൽ മതമലിനപ്പൊടി ചാർത്തുവാൻ വരല്ലേ. അരുത് അരുത് എന്റെ നനുത്ത മേൽവിരിപ്പിൽ കുടില കുജാതികൾ ചപ്പകുത്തിടല്ലേ. ഇരുളിതു വേഗമൊഴിഞ്ഞു ജീവിതത്തെ സുഹൃതമയൂഖമനോജ്ഞ തത്വമാക്കാൻ ശിവഗിരിയൂറി വരുന്നൊരു പ്രവാഹം പകലിരവ് എന്നിൽ ഉണർന്നിരിക്കവേണം. മതിമതി ജാതിമതക്കുരുക്കിനുള്ളിൽ ഗതിയതിവേദന അർബുദം കണക്കെ കുളിമതിയാക്കുകയായി സൂര്യബിംബം ചെറുചിരിയോടെ മുഖത്തു നോക്കി നിന്നു. സ്നേഹഛായ നിറഞ്ഞ ശാന്തിഭവനം ശ്രദ്ധിച്ചു നിൽക്കെ പെരുത്തൂഹങ്ങൾക്കു വിലങ്ങുവച്ചു വിജയം സ്വായത്തമാക്കി. കൊടും ദ്രോഹപ്പാച്ചടി തീയിലിട്ട വിരലാൽ സ്വാതന്ത്ര്യ വിസ്ഫോടന ദാഹത്തിൻ്റെ ലിപിക്കു കീഴിലുടനെ കയ്യൊപ്പു ചാർത്തി ഗുരു.